What's up everyone, it's me Hafis. Welcome to Break It Up. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഓഷ്യൻ്റെ രണ്ട് ഫ്രൂട്ട് ഡ്രിങ്കുകളാണ്. ഒന്ന് പാഷൻ ഫ്രൂട്ട് ആൻഡ് പീച്ച് ഫ്ലേവറും രണ്ടാമത്തത് പിങ്ക് ഗുവ ഫ്ലേവറും. അപ്പോൾ 500 ml ഒരു ബോട്ടിലിൽ 50 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ 88% വാട്ടറും 12% ഫ്രൂട്ട് ജ്യൂസും മിക്സ് ചെയ്തിട്ടാണ് ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ പാക്കറ്റിൻ്റെ പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ 12% ഫ്രൂട്ട് ജ്യൂസിന് എഴുതിയിട്ടുണ്ട്. തൊട്ട് താഴെ വിറ്റമിൻസ് B3, B5 ആൻഡ് B7, ഇലക്ട്രോലൈറ്റ്സ് ആൻഡ് ഗ്ലൂക്കോസ്. അപ്പോൾ ഒരു എനർജി ഡ്രിങ്ക് ആണ് എന്നുള്ളത് പ്രത്യേകിച്ച് എവിടെയും കാര്യമായിട്ട് മെൻഷൻ ചെയ്യുന്നില്ലെങ്കിലും അതിന് പിറകിൽ ചെറിയൊരു റൈറ്റിംഗ് ഉണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാം, ദ ഗ്ലൂക്കോസ് ആൻഡ് വിറ്റമിൻസ് ഹെൽപ്സ് റിലീസ് എനർജി. അപ്പോൾ ഇതൊരു എനർജി ഡ്രിങ്ക് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാൽ ഒരു പക്ക എനർജി ഡ്രിങ്ക് അല്ല, ഒരു ഫ്ലേവേർഡ് വാട്ടർ എന്നോ അല്ലെങ്കിൽ ഒരു പ്രീമിയം വാട്ടർ എന്നോ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. 50 രൂപയാണ് നമ്മൾ പേ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ബോട്ടിലൊക്കെ കാണുന്ന സമയത്ത് ഒരു ലുക്ക് അറൗണ്ട്, അതിൻ്റെ ഒരു ബോട്ടിലിൻ്റെ ഒരു ലുക്സ് ആയാലും ബോട്ടിലൊരു ബ്ലൂ തീം ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിന് കളേഴ്സ് ഒന്നും ഇല്ല, ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ വെള്ളത്തിന് പ്രത്യേകിച്ച് കളർ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇത് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് കാണുന്നത് ഈ ബോട്ടിലിൻ്റെ ഒരു കളർ ആയിരിക്കണം. നമുക്ക് എന്തായാലും ഗ്ലാസ്സിലേക്ക് നമുക്ക് മാറ്റി നോക്കാം. പിന്നെ നമ്മൾ ലൈറ്റിലേക്ക് ഇങ്ങനെ പിടിച്ചു നോക്കുന്ന സമയത്ത് നമ്മൾ ഈ ടാപ്പ് വാട്ടറൊക്കെ എടുക്കുന്ന സമയത്ത് അതിൽ ചെറിയ ചെറിയ ഗ്രീനൂൾസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിക്കില്ല, ഗ്രീനൂൾസ് ചെറിയ ചെറിയ സംഭവങ്ങൾ അതേപോലെ ഈ രണ്ടെണ്ണത്തിലും കാണുന്നുണ്ട്. ചിലപ്പോൾ ഫ്രൂട്ട് ഡ്രിങ്ക് ആഡ് ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ അതിൻ്റെ ഇത് വല്ലതും വന്നതാണോ എന്നുള്ളത് അറിയില്ല. നമുക്ക് ഈ രണ്ട് ബോട്ടിലും നമുക്ക് വെളിച്ചത്തേക്ക് ഇങ്ങനെ പിടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ടേസ്റ്റ് ബെസ്റ്റ് വെൻ ചിൽഡ്, തണുപ്പിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും എന്നും പറഞ്ഞിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. രണ്ടൊന്ന് ഫ്ലേവേഴ്സും അതിൻ്റെ കളേഴ്സും സ്മെല്ലും ഒക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, യെസ്, പ്രത്യേകിച്ച് തരിപ്പോ കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് നോർമൽ വാട്ടർ പൊട്ടിക്കുന്ന പോലെ തന്നെ. യെസ്, സ്മെല്ലുണ്ട് കേട്ടോ. ഒരു പീച്ചിൻ്റെ പാഷൻ ഫ്രൂട്ടിൻ്റെ സ്മെല്ല് അധികം വരുന്നില്ല, ഒരു പീച്ചിൻ്റെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നോക്കാം. ഒഴിക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഒരു പതുപോലെ ഇങ്ങനെ വന്നു, പിന്നെ ഡിസപ്പിയർ ആയിട്ടോ. ഇതാണ് കളർലെസ് ആണ്, പ്രത്യേകിച്ച് ഒരു കളേഴ്സും ഇല്ല. പക്ഷേ ആ ഉള്ളിൽ ഞാൻ പിന്നെ ബോട്ടിൽ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ പറഞ്ഞു ചെറിയ ചെറിയ ഗ്രാനുൾസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാല് കളിക്കുന്നുണ്ടെന്ന്. അത് നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ച് കഴിഞ്ഞാലും നമുക്കത് നല്ല ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് കുടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതിൻ്റെ തിക്നെസ്സും കാര്യങ്ങളും ഒന്നും പറയാനില്ല, ഒക്കെ വെള്ളം പോലെ തന്നെയാണ്, ഒട്ടും തിക്കല്ല കേട്ടോ. ലൈക്ക് നമ്മൾ പച്ചവെള്ളം പോലെ തന്നെ ഉണ്ട്. ഫ്ലേവറിനെ പറ്റി പറയുകയാണെങ്കിൽ പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലേവർ അധികം ഹൈലൈറ്റ് ചെയ്യുന്നില്ല, പീച്ചിൻ്റെ ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെ ആ ഒരു ഫ്ലേവർ നമുക്ക് നന്നായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു മൈൽഡ് ഫ്ലേവർ ഒന്നുമല്ല, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആ ഒരു ഫ്ലേവർ ഉണ്ട്. ഇപ്പം നമ്മൾ ഈ സ്പ്രൈറ്റൊക്കെ ഫുള്ള് തരിപ്പ് കളഞ്ഞിട്ട് നമ്മൾ ഒഴിച്ച് ഗ്ലാസ്സിൽ വെച്ച് കുറേ നേരം കഴിഞ്ഞിട്ട് കുടിച്ച് അങ്ങനെ ഇരിക്കും. അതായത് പച്ചവെള്ളത്തിൽ ഒരു ഫ്ലേവർ വരുന്ന പോലെ ലേസ്റ്റ് ആ ഒരു ഫീലാണ് വരുന്നത്. എക്സാക്റ്റ് അതുപോലെയല്ല, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. ഓക്കെ, കുഴപ്പമില്ല, രസമുണ്ട് കേട്ടോ കുടിക്കാൻ. പിന്നെ വലിയ സംഭവം ഒന്നും പറയാനില്ല, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ ഇനിയിപ്പോൾ എനർജി വല്ലതും പ്രൊഡ്യൂസ് ആവുമോ നോക്കട്ടെ. ഈ വീഡിയോ തീരുമ്പോഴേക്കും നിങ്ങളൊരു എക്സ്ട്രാ വല്ല എനർജിയും കണ്ടാൽ എനിക്ക് വല്ല എനർജിയും കിട്ടും നമുക്ക് വിചാരിക്കാം. ഓക്കെ, ഇനി നമുക്ക് പിങ്ക് ഗുവ ഫ്ലേവർ ട്രൈ ചെയ്യാം. പിങ്ക് ഗുവ വെച്ചാൽ നമുക്ക് പേരക്ക രണ്ട് ടൈപ്പിലുണ്ടല്ലോ. ഒന്ന് അകത്ത് വെള്ള കളറുള്ള പേരക്കയുണ്ട്, അതുപോലെ തന്നെ അകത്തൊരു നമ്മൾ ചുവന്ന പേരക്ക എന്ന് പറയും, അതാണ് പിങ്ക് ഗുവ. ഒന്നുമില്ല, കളറും കാര്യങ്ങളും ഒന്നുമില്ല, പക്ക പച്ചവെള്ളം പോലെ തന്നെ ഉണ്ട്. ചെറിയ ഗ്രാനുൾസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഇത് ആ ഒരു ബോട്ടിലുണ്ടായ പോലെ തന്നെ ഇതിലുണ്ട്. നമുക്ക് ഗ്ലാസ്സിൽ കറക്റ്റ് വ്യക്തമായിട്ട് കാണാനും പറ്റും. എനിക്കിവിടെ കാണുന്നുണ്ട്, ക്യാമറയിൽ കിട്ടുമെന്നുള്ള അറിയില്ല. ഓക്കെ, സ്വീറ്റാണ്, രണ്ടും കുറച്ച് സ്വീറ്റാണ്. ആ ഒരു ഫ്രൂട്ടിൻ്റെ ഫ്ലേവർ വരുന്നുണ്ട്, സ്വീറ്റാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് തന്നെ ഇതിൽ ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നോർമൽ ഒരു പേരക്ക കഴിക്കുമ്പോൾ കിട്ടുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒരു കട്ടിയുള്ള ഫ്ലേവർ ആട്ടോ ഇതിൽ വരുന്നത്. ഗോവേൻ്റെ ഫ്ലേവർ കുറച്ചുകൂടി ഡെപ്ത് ഉള്ള ഫ്ലേവറാണ് ഇതിൽ വരുന്നത്. നത്തിങ് എക്സൈറ്റിങ്, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് വാട്ടർ, ഒരു ഫ്രൂട്ട് ജ്യൂസ്, അത്ര തന്നെ ഉള്ളൂ. അധികം എക്സൈറ്റഡ് ആയിട്ട് വാങ്ങിക്കാനുള്ള സംഭവമൊന്നും ഇതിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ എനർജി റിലീസ് ആവുമോ ഇല്ല എന്നുള്ളത് അറിയാം. പ്രത്യേകിച്ച് ഇതുവരെ പ്രത്യേകിച്ച് വലിയ ഫീലൊന്നും വരുന്നില്ല. എനർജി ഞാൻ നേരത്തെ തന്ന എനർജി തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് വാങ്ങി ട്രൈ ചെയ്തു, ഒരു 1 ടൈം ഒക്കെ നമുക്ക് ട്രൈ നോക്കാം. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ വലിയ സംഭവമായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ കുറച്ചൊരു പ്രീമിയം പ്രൊഡക്റ്റ് ആണ്, കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് ഇത് കൺസിഡർ ചെയ്ത് നോക്കാവുന്നതാണ്. അല്ലാണ്ട് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള വളരെ ഭയങ്കര ഡിഫറെൻറ്റ് മൈൻഡ് ബ്ലോയിങ് ഫ്ലേവർ എന്നൊന്നും പറയാനില്ല. കഴിച്ചതിൽ കുറച്ചുകൂടി എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു പീച്ചിൻ്റെ ഫ്ലേവറാണ്. ഇത് ഗോവയുടെ സാധാരണ പേരയ്ക്ക് എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ എന്താ പറയുക, ഈ ഒരു ഫ്ലേവർ എനിക്ക് അത്ര തന്നെ മോശമൊന്നുമല്ല,
കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് പീച്ച് ഫ്ലേവറാണ്. അപ്പോൾ 50 രൂപ കൊടുത്ത് 500 ml വെള്ളം വാങ്ങി എല്ലാവരും കുടിച്ചു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നോട് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് അത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ catch you on next video. Bye.